അപ്പം പക്ഷെ നമ്മൾ കണ്ണ് തുറന്ന സംഭവിക്കുന്ന വെച്ചാൽ നമുക്ക് കണ്ണ് തുറന്നാൽ നമുക്ക് എന്തായാലും പേടിയാവും. അത് കണ്ണ് തുറന്ന് നമ്മൾ പേടിക്കുന്ന ടൈമിൽ നമ്മൾ കൈയിളക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ കൈ ഇളക്കി കഴിഞ്ഞാൽ അതവിടെ നമ്മൾ സ്റ്റക്കാവുന്ന പറഞ്ഞിട്ട. ഹലോ ഗായ്സ്, ഞാനിപ്പോൾ 2-3 ദിവസമായി യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ഇടാത്ത മിന്നാൻ ഇട്ടിട്ടുണ്ടായിന് നെയിം സ്ലിപ്പിന്റെ വർക്കിന്റെ ഒരു വീഡിയോ. അപ്പൊ ആ ഒരു വർക്ക് ഉണ്ടായോണ്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാൻ പറ്റാത്ത എടുക്കാൻ പറ്റില്ല. കാരണം അത് പ്രിന്റ് എടുത്ത് കട്ട് ചെയ്ത് അയച്ച അതിൻ്റെയൊക്കെ ഒരു 2 ദിവസം എടുക്കും എൻ്റെ ഫുൾ പണി കഴിയുമ്പോക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ഇല്ല. പിന്നെ ഇൻഷാല്ലാ പുറത്തേക്ക് എന്തെങ്കിലും പോകുന്നതിനൊക്കെ പുറത്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇവിടെ ഷെൻസുവിൻ്റെ യൂണിഫോം ബുക്കൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായത്. അങ്ങനെ അത് വിചാരിച്ചിട്ട് പോയതല്ല ഞാൻ. വേറെ ഇതുപോലെ പ്രിൻ്റ് എടുക്കാൻ പോയ സമയത്ത് നെയിം സ്ലിപ്പിൻ്റെ പ്രിൻ്റ് എടുക്കാൻ പോയ സമയത്ത് തിരിച്ച് പേർക്ക് വന്നപ്പോൾ സിയുവിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോകാനുണ്ടായി സ്കൂളിൽ. അപ്പോൾ ഷെൻസുവിക്ക് വേറെ ഡേറ്റാണ് തന്നത്, ഷെൻസു LKG ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഷുമ്മ പോകുമ്പോൾ അങ്ങനെ കൂടെ പോയപ്പോൾ ഞാൻ ഈ ബുക്കും ഇതൊക്കെ വാങ്ങാൻ പോകുന്ന വേറൊരു വീഡിയോ ആയിട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. യൂണിഫോമും കാര്യങ്ങളൊക്കെ കാണിച്ചുതരാം ഇൻഷാല്ല. കാരണം എൻ്റെ മോളെ ആദ്യത്തെ ഒരു, അപ്പോൾ അതെല്ലാം വീഡിയോ ഇടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. വാങ്ങാൻ പോകുന്നതും ഒക്കെ എടുക്കണം എന്നുണ്ടായി. പക്ഷെ അന്ന് ഞാനിങ്ങനെ വിചാരിക്കാണ്ട് സിയുവിൻ്റെ ബുക്ക് വാങ്ങാൻ പോയ സമയത്ത് പിന്നെ ഏതായാലും പോയതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അന്ന് തന്നെ സാധനം വാങ്ങിച്ചു ഷെൻസുവിൻ്റെ. പിന്നെ എല്ലാം ഉണ്ട്, അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ദിവസം സിയുവിൻ്റെ ഉണ്ടായതുകൊണ്ട് അപ്പം തന്നെ ഷെൻസുവിൻ്റെയും ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, ബുക്കും യൂണിഫോം എല്ലാം. ഓക്കെ, അപ്പം ഇൻഷാല്ലാ അത് കാണിച്ചിരുന്ന വീഡിയോ ചെയ്യും. കാരണം വെച്ചാൽ നമ്മുടെ ഷെൻസു ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ആയിരുന്നല്ലേ. അപ്പം ഇൻഷാല്ലാ കാണിക്കാം. അത് ഷെൻസുവിൽ ടീഷർട്ടും ട്രൗസറാണ്. അപ്പോൾ ട്രൗസർ അടിക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം ഇൻഷാല്ലാ ഞാൻ വീട് എടുത്തിട്ട് ഇടാട്ടാ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ വീട് എടുക്കാനൊന്നുമില്ല. പിന്നെ നെയിം സ്ലിപ്പിൻ്റെ വീഡിയോ എനിക്ക് കിട്ടില്ല, അവന് 2 വർഷം ഇട്ട് ഞാൻ. അപ്പോൾ പിന്നെ പിന്നെയും ഇട്ടുകൊണ്ട് ഇക്കണ്ട വിചാരിച്ചിട്ടാണ് എടുക്കാത്തത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒരാൾ തന്നെ എനിക്ക് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതില്ല, അവർ പറഞ്ഞു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഓർഡർ. അപ്പോൾ അവർ പറഞ്ഞു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. കാരണം ആ വീഡിയോ ഇപ്പം നല്ല അത്യാവശ്യം നല്ല വ്യൂസ് ആയിട്ടുണ്ട്. പക്ഷേ 3 ഡേയ്സ് ആയി ആ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് നല്ല സങ്കടമുണ്ട്. കാരണം വാച്ചവർ എന്തായാലും ഞാനിപ്പം നോക്കാറേ ഇല്ല. കാരണം അത് നോക്കിക്കൊണ്ടുമ്പോൾ ഭയങ്കര വിഷമം. കാരണം ഞാൻ ഡെയിലി വീഡിയോ ഇട്ടിട്ട് പോലും അത് എന്താണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കുറേ ഫീഡ്ബാക്ക് യൂട്യൂബിൽ കുറേ പ്രാവശ്യം അയച്ച് ശരിയാവുമായിരിക്കും, സോൾവ് ആവുമായിരിക്കും ഒരു ഇത് പ്രോബ്ലം ഇൻഷാല്ല. അപ്പോൾ ഇൻഷാല്ല നമ്മൾ എവിടെയൊക്കെ പോവുകയാണെങ്കിൽ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇൻഷാല്ല വീഡിയോ ചെയ്യാം. പിന്നെ മിന്നാന്ന് ആർക്കോലും പോയിട്ടുണ്ടായി നൈറ്റ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം ഞാൻ വെച്ചു എപ്പോഴും വീഡിയോ എടുത്ത് നടക്കണ്ട വിചാരിച്ചു. ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഫോൺ ഓഫ് ചെയ്യേണ്ട. എന്നാലും അന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിരുന്നല്ലാണ്ട് വീഡിയോസ് ആയിട്ടൊന്നും യൂട്യൂബിൽ ഇടാണ്ട് വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് അവിടുത്തെ ഒരു വൈബ്, നൈറ്റിലെ ഒരു വൈബ് ഇങ്ങനെ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ പോലെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇട്ടിട്ടൊന്നും ഇല്ല. ജസ്റ്റ് അപ്പം പറയാൻ വന്നത് വെച്ചാൽ ഞാൻ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായി ഇടാത്തതുകൊണ്ട് എന്നെ ആരും മറന്നു വായിക്കില്ല. എന്നെ ആർക്കും അറിയില്ല, ഞാൻ വലിയ ഫേമസ് ആയ ആളും അല്ല. എന്നാലും പറയാണ് കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരോടാണ് മറന്നു പോയാലോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. നമ്മളെ പാലക്കാട് പോയ വീഡിയോസ് ഒന്നും കാണാത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ കാണാം. കാരണം വെച്ചാൽ നമ്മളൊന്ന് എന്ത് പാലക്കാട് എന്ന് പറയുമ്പോൾ ടെൻഷനാണ് ഉണ്ടായത്. കാരണം ഇക്ക പാലക്കാട് തിരഞ്ഞെടുത്ത്, അപ്പോൾ നമുക്ക് പാലക്കാട് ഏറ്റവും ചൂടുള്ള ഇതല്ലേ സ്ഥലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വിഷമം. അയ്യോ പാലക്കാട് ചൂടായിരിക്കുമല്ലോ ചൂടായിരിക്കുമല്ലോ എന്ന്. അപ്പം നമ്മൾ പോയി, നമ്മൾ പോകുമ്പം ഷൊർണൂർ എത്തിയപ്പം തന്നെ മാഷാല്ലാ നല്ല കാലാവസ്ഥയായി, മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു സമാധാനമായി. പിന്നെ പാലക്കാട് നിർത്തി നമ്മൾ തിരിച്ചു വരുന്ന വരെ അവിടെ നല്ല കാലാവസ്ഥയായിരുന്നു. മാഷാല്ലാ നല്ല തണുപ്പും മഴ അങ്ങനെ വേണമെന്നുണ്ടായിട്ട്. കാരണം നമുക്ക് നല്ല കാലാവസ്ഥ, നമുക്ക് എന്താ പറയുക, നമുക്ക് നടന്ന് ക്ഷീണിക്കാത്ത കാലാവസ്ഥയാണെന്ന് അങ്ങനെ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ മാഷാല്ലാ അൽഹംദുലില്ലാ നല്ല കാലാവസ്ഥയായിരുന്നു ഉണ്ടായത്. ഇക്ക പോകുമ്പോൾ തന്നെ പറഞ്ഞ് നോക്കിക്കോ മഴ എത്തുമ്പോൾ മഴ പെയ്യുന്നൊക്കെ ഇക്ക പറഞ്ഞിട്ടുണ്ടായിട്ടാ. പിന്നെ നമ്മളും കുറേ രാത്രി ഞാനും പിന്നെ ഇക്കൻ്റെ പങ്കു മോളും എൻ്റെ അനിയത്തിയമ്മ മൂന്നാളും നമ്മൾ ഇത്ര 3-4 പേരാന്ന് പോയിട്ടുണ്ടായത്. അപ്പോൾ രാത്രി ഞാനും ഓള് കുളിച്ച് കുറേ പറച്ചു നീ നാളെ അവിടെ മഴ ഉണ്ടാവണേ അല്ല മഴ ഉണ്ടാവണേ നല്ല കാലാവസ്ഥ ആയിരിക്കണം അങ്ങനെയൊക്കെ കുറേ പ്രാർത്ഥിച്ച്. പക്ഷേ അലഹമ്മദില്ല നല്ല കാലാവസ്ഥയായി, അതുകൊണ്ട് നല്ല സമാധാനമായിരുന്നു കേട്ടോ. നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കണിച്ചിട്ടുണ്ടാവും ആ പാർക്കിൻ്റെ, ഫാൻറ്റസി പാർക്കിൻ്റെ ആ ബാക്കിലുള്ള മലേൻ്റെ മുകളിലൊക്കെ മഞ്ഞ് പോകുന്നുണ്ടായി. അതൊക്കെ വീഡിയോയിൽ അതിൽ ആ വ്ളോഗിലുണ്ട് കേട്ടോ.
നല്ല രസമായിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിട്ട് പക്ഷേ അതാ. പക്ഷെ നമ്മളെ നാട്ടിലെത്തി, നമ്മൾ പയ്യന്നൂർ എത്തിയപ്പം ചൂടത്ത് വിയർത്ത് അങ്ങെത്തിന്, സത്യം പറയാല. ശരിക്കും നമ്മൾ ചുറ്റും ചൂടുള്ള നാട്ടിൽ പോയിട്ട് ഒരു ചൂടുണ്ടായിട്ട് തിരിച്ച് നമ്മളെ നാട്ടിലെത്തിയപ്പോയിരുന്നു ഭയങ്കര ചൂടിട്ട. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ പുറത്ത് മഴയും തണുപ്പാണെങ്കിലും ഉള്ളിൽ കയറുമ്പോൾ കിച്ചണിൽ കയറാൻ ഭയങ്കര ചൂടാണ് ഗൈസ്, എന്താണെന്നറിയില്ല. പിന്നെ ജനലൊക്കെ തുറന്നിട്ടാൽ കുഴപ്പമുണ്ടാവില്ല, അത്യാവശ്യം ചെറുത്ര കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പുറത്ത് ഇരുന്ന തണുപ്പ് കിട്ടുന്നല്ലാണ്ട് ഉള്ളിൽ ഭയങ്കര ചൂട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്, പാലക്കാട് ഫാൻറ്റസി പാർക്കിലാണ് നമ്മൾ പോയിക്കേണ്ടത് കേട്ടോ, ഫാൻറ്റസി വാട്ടർ തീം പാർക്കിൽ. പിന്നെ ആ ഒരു വീഡിയോയിൽ എനിക്ക് കുറേ കാര്യങ്ങൾ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ മറ്റേ നിങ്ങളെ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ലിഫ്റ്റ് ട്യൂബുണ്ട് വാട്ടറിൽ, നമ്മൾ വെള്ളത്തിൽ കുറേ ട്യൂബ് ഉണ്ടാവുമല്ലോ ഇറങ്ങിയിട്ട് പോകുന്നത്, അതുപോലത്തെ ലിഫ്റ്റിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ എവിടെയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യുക, കാരണം അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ ആദ്യം വെള്ളത്തിലത്തെ വീടൊന്ന് ഫോട്ടോ ഒന്ന് എടുക്കണ്ട, ഫോൺ എടുക്കേണ്ട വെച്ചാൽ ഫോണൊക്കെ ആദ്യം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു സമാധാനം, നമ്മൾ ഇത്ര ഈ വെള്ളത്തിൽ ഇറങ്ങുന്ന ഒരു ഫോട്ടോ ആ ഒരു മെമ്മറി അല്ല നമ്മളെ അത്. അപ്പോൾ ആ ഒരു മെമ്മറീസ് നമുക്ക് വേണമെന്നുള്ള സൂക്ഷിച്ച് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ എന്താക്കി, വീണ്ടും ലോക്കറിൽ പോയി ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഫോണിൽ സ്പേസ് കൊള്ളി, കാരണം എന്ന് വെച്ചാൽ ഇതൊറ്റൊരു വീഡിയോ ആയിരുന്നു. ഞാൻ എനിക്ക് പോയിട്ട് ആടുന്ന് എൻജോയ് ചെയ്യുന്ന ടൈമിൽ വീഡിയോ ഫോണ് എഡിറ്റ് ചെയ്ത് വീഡിയോ ആ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചു. പുറത്ത് എത്തിക്കഴിഞ്ഞ സമാധാനത്തിൽ വ്ളോഗ് ഇടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിന് ഞാനൊരു സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല, കാരണം ഞാൻ ഫോണിൽ എനിക്ക് പിന്നെ എന്തോ നെയിം സ്ലിപ്പിൻ്റെ ഓർഡർ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതും എല്ലാം അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഉണ്ടായത്. അവിടെ പോയപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് നൈറ്റ് എഡിറ്റൊക്കെ ചെയ്യാം, പക്ഷേ ഞാനെല്ലാം ഒഴിവാക്കി എഡിറ്റ് ചെയ്യാൻ നിന്നിട്ടേ ഇല്ല. മാക്സിമം എൻജോയ് ചെയ്യുക. പിറക്ക് വന്നിട്ട് എല്ലാം സ്റ്റോറി ഇടും. ഇപ്പോഴും ഞാൻ സ്റ്റോറി ഇടാൻ കുറേ ഫോട്ടോസ് ബാക്കിയുണ്ടത്ര കേട്ടോ ഗൈസ്, സത്യം പറഞ്ഞാൽ ഇനി സ്റ്റോറി ഉണ്ടത്ര. അപ്പം ഇൻഷാല്ലാ അത് മെല്ലെ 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 ഇട്ട് വരാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ഈ ലിഫ്റ്റിൻ്റെ കാര്യം, അത് അതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ആ ഒരു റെയ്ഡിൻ്റെ റെയ്ഡെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ പേരെനിക്ക് അറിയില്ല. ഒരു ലിഫ്റ്റ് പോലത്തെ സംഭവം, അത് നമുക്ക് നിൽക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കൈ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കണം, അതുപോലെ തന്നെ കാലും അങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കണം, അങ്ങനെ പിടിക്കണം. നമ്മൾ കൈ ഇളക്കാൻ പാടില്ല, കാരണം അതിൽ അത്ര സ്പേസ് മാത്രമില്ല ട്യൂബിൻ്റെ ഉള്ളിൽ, മനസ്സിലായി? ട്യൂബിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുന്ന ആ ലിഫ്റ്റിൽ അത്രേ സ്പേസ് ഉള്ളൂ. ഇപ്പം എനിക്ക് വീട് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായി, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത്ര ഹൈറ്റിലാണ്, അത്രയും മുകളിൽ ഫോൺ കൊണ്ടുപോയി ഇനി ഫോൺ അതെ ലോക്കറിലേക്ക് വെക്കാൻ പോയി എല്ലാം നടക്കൂല. പിന്നെ സ്പേസും ഉണ്ടായിട്ട് പോകണം. പിന്നെ എനിക്ക് വേണമെങ്കിൽ നോക്കാം, ട്രൈ ചെയ്യുന്ന കുറച്ചൊക്കെ ഡിലിറ്റ് ചെയ്യുന്നുണ്ടല്ലേ, ഡിലിറ്റൊക്കെ ചെയ്തിട്ട്, പക്ഷേ അത് നിന്നിട്ടില്ല. എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കാരണം ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും വീഡിയോ ആക്കി എടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇൻഷാ അല്ല, എപ്പോൾ പറ്റുവാണെങ്കിൽ നമുക്ക് വീണ്ടും എടുക്കാം ഇൻഷാ അല്ല. എപ്പോഴെങ്കിലും എനിക്കിങ്ങനെ റൈഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ നമ്മൾ കൈ വെക്കും ലിഫ്റ്റിനകത്ത്. ആ ഒരു സംഭവം ഞാൻ ഫോറിൻ കൺട്രീസിൽ അങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഞാൻ വാട്ടർ തീം പാർക്കിൽ ഇങ്ങനെ സംഭവം ഞാൻ കാണുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ കയറുന്നുണ്ട്, ഞാൻ എൻ്റെ നെഞ്ച് കിടക്കിടകടാ എടുക്കുന്നത്. ധൈര്യം ഉണ്ട്, എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ അഡ്വഞ്ചറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. തൊട്ടികളായാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എന്താ പറയുക, അങ്ങനെ കയറി ഇങ്ങനെ പിടിച്ചത് ഭയങ്കര എൻ്റെ പൊന്നോ, ഞാൻ കണ്ണുറഞ്ഞിട്ടില്ല കേട്ടോ, സത്യം പറയാല. കാരണം എന്താണെന്ന് അറിയില്ലല്ലോ, ആദ്യമായിട്ട് കയറുന്നല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കൈയും ക്രോസ് ചെയ്യണം, കാലും ക്രോസ് ചെയ്ത് കണ്ണുപൊട്ടി പിടിച്ച്. അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡിൻ്റെ മേലെ നിന്നിട്ടുണ്ടോ, ലിഫ്റ്റിനുള്ളിൽ നിന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെ കാലിൻ്റെ അടിയിൽ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവർ ആ സ്വിച്ച് അമർത്തുന്ന സമയത്ത് അങ്ങ് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ താഴോട്ടൊക്കെ ഒറ്റ വീഴലാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് വീണ്ട് പിന്നെ ട്യൂബിൽ ഇങ്ങനെ നിറഞ്ഞത് സ്ലൈഡില്ല പുള്ളർ, അതുപോലെ നല്ല ലോങ് ആയി. ഞാനവിടെ എത്തുന്നവരെ കണ്ണു പൂട്ടി, കണ്ണ് തുറന്ന് ഇടയ്ക്ക് തുറന്ന് അപ്പാട് പൂട്ടിട്ടാണ്. അപ്പം പക്ഷേ നമ്മൾ കണ്ണ് തുറന്നാൽ സംഭവിക്കുന്ന വെച്ചാൽ നമുക്ക് കണ്ണ് തുറന്നാൽ നമുക്ക് എന്തായാലും പേടിയാവും. അത് കണ്ണ് തുറന്ന് നമ്മൾ പേടിക്കുന്ന ടൈമിൽ നമ്മൾ കൈ ഇളക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൈ ഇളക്കി കഴിഞ്ഞാൽ അതവിടെ നമ്മൾ സ്റ്റക്കാവുന്നതാണ് പറഞ്ഞിട്ടാണ്. സ്റ്റക്കായാൽ അതിൽ പേടിക്കാനൊന്നുമില്ല, അവർ വേറെ ഡോർ തുറന്നിട്ട് നമ്മളെ ഇറക്കും. പേടിക്കാൻ ഡേഞ്ചറായിട്ടൊന്നുമില്ല, പക്ഷേ നമ്മൾ കൈ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലോ അങ്ങനെ ഇഷ്ടപ്പെട്ടൊരു സ്റ്റോപ്പും, കാരണം അതിൽ സ്പേസിൽ നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ കണ്ണ് തുറന്നാൽ ഉറപ്പായിട്ടും കൈ ഇളക്കും, കാരണം പേടിച്ചിട്ട് നമ്മൾ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലേ എന്ന് പറഞ്ഞ ഒരു മനസ്സിൽ നമുക്ക് എഴുതി വരുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും നിൽക്കും. പക്ഷെ ഞാൻ കൈയൊന്നും ഇളക്കിയിട്ടുണ്ടായിട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടും പിന്നെ നീങ്ങുന്ന കാണുന്നില്ല, അപ്പോൾ മനസ്സിലായി നിന്നത്.
അപ്പൊ അങ്ങനെ കണ്ണോട് നോക്കിയപ്പോ ഇക്കാവശ്യം എന്താണ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മാത്രമേ ഞാൻ കയറുന്ന ടൈമിൽ കുറച്ച് ആൾക്കാരുണ്ടായി. അപ്പൊ അതിൽ ഞാൻ മാത്രമേ ഫുള്ളായിട്ട് നല്ല സ്പീഡിൽ അങ്ങ് പോയിട്ട്, ബാക്കി എല്ലാരും ബാക്കി മൂന്നോ രണ്ടോ പേരും സ്റ്റക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീട് എനിക്ക് ഭയങ്കര എടുക്കണം ഭയങ്കര ആഗ്രഹം, പക്ഷെ പറ്റിയിട്ടില്ല. അപ്പൊ അതായിരുന്നു അവിടെ പോയപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തതിൽ ഏറ്റവും അഡ്വഞ്ചർ ആയിട്ട് തോന്നിയത്. പിന്നെ റൈഡ് തൊട്ടില്ല, അങ്ങനെ അധികം നമുക്ക് കയറിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഈ വാട്ടറിന്റെ റൈഡാണ് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് അടുണ്ടായത്. പിന്നെ തൊട്ടിലുണ്ടായിരുന്നു, തൊട്ടിലു പോലെ തന്നെ ഒരു സംഭവം. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കാണത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് എന്തായാലും കണ്ടിട്ട് നമ്മുടെ വ്ളോഗ് പാലക്കാടത്തെ വ്ളോഗ് എന്തായാലും കാണാം. അതും അടിപൊളിയായിരുന്നു, അത് കാരണം ഒന്നും നമുക്ക് ടെൻഷനില്ല, നല്ല തൊട്ടിലായിരുന്ന പോലെ ഇങ്ങനെ സ്പീഡിൽ നല്ല രസം ഉണ്ടായിരുന്നു, അത് അടിപൊളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റൗണ്ടിൽ മുകളിൽ പോയിട്ട് തയ്യാ കയ്യിൽ കയറുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കയറാൻ പോകുന്ന സമയത്ത് ക്ലോസ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കും എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഫുഡ് ഒക്കെ ഉണ്ടായ ഒരു ടൈമായതുകൊണ്ട് ലഞ്ചിൻ്റെ ടൈമായിരുന്നു. അപ്പം പിന്നെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാമെന്നില്ല ഒരു പ്ലാനിങ് ആയി. അപ്പോൾ അതുകൊണ്ട് അതിൽ കയറാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ തൊട്ടിൽ അങ്ങനെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, ചെറിയ സങ്കടമുണ്ട്. നല്ല കുഴപ്പമില്ല, പക്ഷെ ആ ഒരു റൈഡ് വാട്ടറിൻ്റെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എന്താ പറയുക, മലമ്പുഴ ഡാമിലേക്കാണ് കേട്ടോ. ഡാമെന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു കണ്ടത്. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ എന്തെന്നൊന്നും അറിയില്ല, നമ്മൾ കാരണം മലമ്പുഴ ഡാമിനെ കുറിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിട്ട. മെയിനായിട്ട് ഇവിടേക്ക് പോകാന്നിട്ട് അങ്ങനെ വരുന്നത് മലമ്പുഴ ഡാമിൽ പോയി അവിടെ കയറുമ്പോൾ അടിപൊളി എൻട്രി കാര്യങ്ങളൊക്കെ ഫുള്ള് ഗാർഡനും ചെടി അത് ഇതൊക്കെ ആയിട്ട് സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഇൻസ്റ്റയിലേക്ക് ഇടലുണ്ട്. ഇൻസ്റ്റ നിശ്വാസിലൂ എന്നൊരു ഇൻസ്റ്റയിൽ പോയി നോക്കി എൻ്റെ ഹൈലൈറ്റ്സിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോസൊക്കെ കേട്ടോ. ഓക്കെ, അത് അടിപൊളിയായിരുന്നു. കയറുമ്പോൾ ഒരു എൻട്രിയിൽ ഫുള്ള് ഒരു ഊട്ടി വൈബായിരുന്നു. ഊട്ടിയിൽ ഉണ്ടാകുന്ന പോലത്തെ ആ ട്രെയിൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആക്കി വെച്ചിട്ട് നല്ല രസമുണ്ടായിട്ടാ. നടക്കുന്ന നേരത്തൊക്കെ റെയിൽപാത പോലെ ആക്കിയിട്ട് സൂപ്പറായിട്ടുണ്ടായി, ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നല്ല കാറ്റും കാര്യങ്ങളാണ് ഉണ്ടായിട്ടാ. പിന്നെന്താണ് ഗൈസ് പറയേണ്ടത്, പിന്നെന്താ പറയണ്ടേ. അപ്പം ഞാൻ ഫുള്ളും പറഞ്ഞു കഴിഞ്ഞോന്നും അറിയില്ല അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഞാനിങ്ങനെ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നപ്പം വ്ളോഗായി. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നു തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ചേട്ടാ, ബൈ ബൈ.